35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം കോളേജ് ഓഫ് ടെക്നോളജി പ്രൈവറ്റ് ITI അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഡ്രാഫ്റ്റ്മാൻ സിവിൽ, ഇലക്ട്രോണിക്സ് മെക്കാനിക്, ഇലക്ട്രീഷ്യൻ, ഫിറ്റർ, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾസ് തുടങ്ങിയ 5 ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോളേജ് ഓഫ് ടെക്നോളജി പ്രൈവറ്റ് ITI കല്ലേപ്പാടം, പഴയന്നൂർ. ചേലക്കര കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് IHRD കോളേജിൽ 2022-25 ഡിഗ്രി ബാച്ചിന്റെ ഫെയർവെൽ ഡേ ഫംഗ്ഷൻ നടന്നു. ചേലക്കര കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് IHRD കോളേജിൽ 2022-25 വർഷത്തെ ഡിഗ്രി ബാച്ചിന്റെ യാത്രയയപ്പ് ചടങ്ങ് കോളേജ് പ്രിൻസിപ്പൽ P. ഷാഗു ഉദ്ഘാടനം ചെയ്തു. ഷാനിഫ PS, സ്മിത PG, ഡോക്ടർ സോബി T. തോമസ്, KG അനഘ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രൗഢഗംഭീരമായ മ്യൂസിക് കോൺസർട്ടും സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായകൻ ഫെബിൻ KT മ്യൂസിക് പ്രോഗ്രാം നയിച്ചു. നീയൊക്കെ എന്നിട്ടും തീർന്നിട്ടില്ല. എന്താണെന്ന് അറിയില്ല. എല്ലാവർക്കും പൊട്ടാനുള്ളതിന്റെ നീയൊക്കെ പിടിച്ചാലും വേറെന്ത് നിർമ്മിച്ചാലും പറയാനുള്ള ദൂരത്തോടെ ഞാൻ പറയും. അത്തടിന്റെ അവസ്ഥ CCV ന്യൂസ്, പഴയന്നൂർ.